നമസ്തേ. ശ്രീ ഭഗവാനാൽ വെളിപ്പെടുത്തപ്പെട്ട ജ്ഞാനം നമുക്ക് ശ്രദ്ധിക്കാം. സത്യം എപ്പോഴും നിങ്ങളെ കേന്ദ്രീകരിച്ചിരിക്കുന്നു, മറ്റൊരാളെ കേന്ദ്രീകരിച്ചല്ല. ശ്രീ പരംജ്യോതിയുടെ ഇന്നത്തെ അത്ഭുതം. ഞാൻ ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നുള്ള സമുണ്ടീശ്വരിയാണ്. 74,000 ദീക്ഷാ പ്രക്രിയയ്ക്ക് മുൻപ് ആരെങ്കിലും എന്നെ വേദനിപ്പിക്കുമ്പോൾ ആ മുറിവ് കൂടുതൽ നേരം നിലനിൽക്കും. എന്നാൽ ഇപ്പോൾ അത് സംഭവിക്കുമ്പോൾ തന്നെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് അതിനെക്കുറിച്ച് എനിക്ക് ഓർമ്മകളൊന്നും വരാറില്ല. ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അവയെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിൽ ഇപ്പോൾ ഞാൻ ആശയക്കുഴപ്പത്തിലല്ല. പകരം എനിക്ക് വ്യക്തവും ഉറച്ചതുമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അവ ശരിയും വിജയകരവുമാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. കൂടുതൽ ആശയക്കുഴപ്പങ്ങളില്ലാത്തതിനാൽ ഞാൻ എപ്പോഴും ഊർജത്താൽ നിറഞ്ഞിരിക്കുന്നു. നേരത്തെ എനിക്ക് കുറ്റബോധം തോന്നുകയും പല അവസരങ്ങളിലും എന്നെ തന്നെ അപലപിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് എന്നെ തന്നെ പൂർണ്ണമായും അംഗീകരിക്കാനും സ്നേഹിക്കാനും കഴിയുന്നുണ്ട്. എനിക്ക് മറ്റുള്ളവരുമായും അവരുടെ അവസ്ഥകളുമായും എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയും. അതിനാൽ അവർ വ്യക്തമായി സഹായം തേടുന്നില്ലെങ്കിലും പൂർണ്ണ ഹൃദയത്തോടെ സഹായം വാഗ്ദാനം ചെയ്യാൻ എനിക്ക് കഴിയും. 74,000 ദീക്ഷാ പ്രക്രിയയ്ക്ക് മുൻപ് എൻ്റെ എല്ലാ ഊർജവും വേഗത്തിൽ ചോർത്തിക്കളയുന്ന എൻ്റെ ആന്തരിക സംഭാഷണം എന്നെ ഭ്രാന്തയാക്കിയിരുന്നു. ആന്തരിക സംഭാഷണം ഇപ്പോൾ ഗണ്യമായി കുറഞ്ഞു. പകരം നിശബ്ദതയും ശാന്തതയും നിറയുന്നു. ആളുകൾ എൻ്റെ സാന്നിധ്യം ഇഷ്ടപ്പെടാനും ആസ്വദിക്കാനും തുടങ്ങിയെന്നും പലരും എന്നോടിത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും മനസ്സിലാക്കുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. ശ്രീ പരംജ്യോതി സാക്ഷിഭാവം തന്ന് അനുകമ്പയോടെ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ചിന്തകൾ അകത്തേക്കും പുറത്തേക്കും ഒഴുകുന്നത് എനിക്ക് കാണാൻ കഴിയും. അതിൽ ഇടപെടാതെ അവയ്ക്ക് സാക്ഷ്യം വഹിക്കാനും എനിക്ക് കഴിയും. ശ്രീ ഭഗവാന്റെ ഉപദേശം, ഉള്ളിൽ വ്യക്തിയില്ല, വ്യക്തിത്വങ്ങൾ മാത്രം ഉദിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായി. എൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള വ്യക്തിത്വങ്ങൾ ഉടലെടുക്കുന്നതും അവസാനിക്കുന്നതും എനിക്ക് വ്യക്തമായി കാണാം. എനിക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ശ്രീ പരംജ്യോതി അമ്മ ഭഗവാനുമായുള്ള അടുത്ത ബന്ധമാണ്. അവരുടെ ദൈവിക സാന്നിധ്യത്തിലാണ് ഞാൻ ഓരോ നിമിഷവും ജീവിക്കുന്നത്. ഞാൻ ചോദിക്കാതെ തന്നെ അവർ എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നു. ഞാൻ സന്തോഷവതിയാണ്, ആഹ്ലാദവതിയാണ്. കാരണമില്ലാതെ നൃത്തം ചെയ്യുകയും പാടുകയും ചെയ്യുന്നു. ആനന്ദകരമായ ആനന്ദാവസ്ഥകൾ അനുഭവിക്കുന്നു. എന്നിൽ വർഷിച്ച പരമമായ സ്നേഹത്തിനും കാരുണ്യത്തിനും എൻ്റെ പ്രിയപ്പെട്ട ശ്രീ അമ്മ ഭഗവാന് പാദപ്രണാമങ്ങളും ഹൃദയംഗമമായ നന്ദിയും അറിയിക്കുന്നു. എന്നും അവരുടെ ദിവ്യമായ പാദാരവിന്ദങ്ങളിൽ നമിക്കുന്നു. നമസ്തേ.